ഹലോ വ്യൂവേഴ്സ്, ഗുഡ് ഈവനിങ്. അങ്ങനെ നമ്മുടെ കാലവർഷം തുടങ്ങിയിരിക്കുകയാണ്. വെക്കേഷനൊക്കെ തീർന്ന് സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകുന്ന സമയമാണ്. അപ്പോൾ മഴ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതികഠിനമായ ചൂടിന് ശേഷം ഈ വരുന്നൊരു മഴ നമുക്കൊരാശ്വാസം തന്നെയാണ്. പലയിടങ്ങളിലും റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ടു വീലേഴ്സ് യാത്രക്കാർ നല്ലപോലെ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി കിടക്കുമ്പോൾ കുഴികളൊന്നും അറിയാതെ നമ്മൾ പോയി വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ വഴിക്ക് വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് കാണുന്ന പച്ചപ്പൊക്കെ എപ്പോഴും നമുക്ക് കാണാനൊരു കുളിർമയാണ്. അപ്പോൾ ഈ മഴ സമയത്ത് ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും കയറി ഒന്ന് ചായ കുടിക്കുക എന്നുള്ളത് ഇടയ്ക്കൊക്കെ എൻ്റെ ഒരു ശീലമാണ്. മിക്കവാറും അങ്ങനത്തുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. സോ ഹാപ്പി മഴക്കാലം.